ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ഗുരുദേവ് की ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ചെയ്യും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് 10-ാം അധ്യായത്തില് എത്രാമത്തെ ശ്ലോകം വരെ എടുത്തു? ഇന്നലെ 11 എടുത്തു. 11 എടുത്തു അല്ലെ? 12 സ്റ്റാർട്ട് ചെയ്യാം. 12 സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. ഹരേ കൃഷ്ണ. പിന്നെ സത്സംഗം എന്തായാലും കയറാൻ പറ്റുന്നവരൊക്കെ കയറാട്ടോ. അപ്പൊ നല്ലൊരിക്ക് സത്സംഗം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നമുക്ക് ഒരു ഐഡിയ കിട്ടും. പിന്നെ എല്ലാവരും നാമം ജപിക്കാൻ. നാളെ ഗീതാ ജയന്തിന്ന്.
എല്ലാവരും പേര് കൊടുക്കാത്തവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പേര് കൊടുക്കാൻ നാളെ ഗീതയജ്ഞം മീൻസ് പറയാനുണ്ട്. അപ്പൊ എല്ലാവരും പേര് കൊടുക്കാം. നമുക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ചൊല്ലിയാൽ മതി. എല്ലാവരും അത് പെർഫെക്റ്റ് ആവണമെന്നൊന്നുമില്ല. അപ്പൊ ആ ശ്ലോകം നമ്മൾ ഇന്ന് കൊടുക്കണമെങ്കിൽ ആ അധ്യായം ഏകദേശം നമുക്കറിയാം. അപ്പൊ 3-4 പ്രാവശ്യം വായിച്ചു നോക്കാം. അപ്പൊ ആ ശ്ലോകങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഒത്തിരി തെറ്റിയാലൊന്നും കുഴപ്പമുള്ളതല്ല. നമ്മള് സമർപ്പണമാണ്, ആ രീതിയിൽ ചിന്തിച്ചാൽ മതി. 2 മണിക്കാണ് തുടങ്ങുന്നത്. അതെ, നാളെ 2 മണിക്ക് തുടങ്ങും. അപ്പൊ എല്ലാവരും പേര് കൊടുത്തിരിക്കും. മലരിക്ക് പേരിട്ട് കൊടുത്താൽ മതി. മലരി പേരിട്ട് അപ്പൊ നമുക്ക് ഏത് ചാപ്റ്ററും കിട്ടുന്നറിയാം. അപ്പൊ ആ ചാപ്റ്റർ ഒന്ന് വായിച്ചൊക്കെ നോക്കി കഴിഞ്ഞാൽ ആ ശ്ലോകങ്ങളൊക്കെ ഒന്ന് നോക്കാം. അത്രേ ഉള്ളൂ. കൃഷ്ണ. അപ്പൊ എല്ലാവരും പേര് കൊടുക്കാം. കാരണം ഇത്തരം പേരുണ്ടായിട്ട് നമ്മള് പേരില്ല എന്ന് പറയുമ്പോഴേ കൃഷ്ണ. കാരണം നാളെ തന്നെ പ്രത്യേകത കൂടിയുണ്ട്. നാളെ ഗീതാ ജയന്തിയാണ്. ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുത്ത ദിവസം എന്നുള്ള വിശ്വാസം. അപ്പൊ നമ്മൾ പഠിക്കുന്നത് അതാണ്. അപ്പൊ നാളെ എന്തായാലും ഗീത വായിച്ചിരിക്കണം എല്ലാവരും അറ്റ്ലീസ്റ്റ്. കൃഷ്ണ. അപ്പൊ നമുക്ക് 12ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അർജുനൻ പറയാണ്, അർജുന ഉവാച പരം ബ്രഹ്മം പരം ധാമം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും അഹുസ്തമൃഷയാ സർവാ ദേവശ്രീ നാരദസ്തദാ അസിദ്ധോ ദേവലോ വ്യാസ സ്വയം ചൈവ പ്രവീഷ്യമേ. അപ്പൊ ഇതിൽ പറയണത് ഞാനൊന്ന് ഡ്രോപ്പ് ചെയ്തോട്ടെ. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രവും നിരുപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനും അവൈദികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിമനായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷിമാരും മുന്നി പറയും. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമാക്കുകയും പറയുകയും ചെയ്തു. അപ്പൊ അർജുനൻ പറയാണ്, അങ്ങ് ദിവ്യോത്തമ പുരുഷനാണെന്ന് എനിക്ക് അറിയാം. പക്ഷെ അതേ കൂടാതെ ആയ ഉന്നത നിലവിലുള്ള ദേവർഷിമാര് അല്ലെങ്കിൽ ഉന്നത തരത്തിലുള്ള ഋഷിമാര് അവര് മുഴുവനും അങ്ങയാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പറയാണ്. അപ്പൊ ആ ഒരു പേരാണ് നാരദൻ, അസിദ്ധൻ, ദേവലൻ, വ്യാസൻ. അപ്പൊ എന്താണ് നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം പ്രാമാണികരായിട്ട് ഒരു വ്യക്തി കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അത് പരിപൂർണതയായി അല്ലേ? അപ്പൊ അതിനുവേണ്ടി അർജുനൻ പറയാണ്, നമ്മൾക്ക് വേണ്ടി ഇതായിട്ടായിട്ട് നമ്മളോട് തന്നെ പറഞ്ഞു തരുന്നതാണ് ഭഗവാൻ എന്ന് പരമദിവ്യോത്തമ പുരുഷനാണ്. അതാരാണ് ഉന്നതത്തിലുള്ള ഋഷിമാരടക്കം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഇനി അതിനൊരു സംശയം വേണ്ട എന്ന് അർജുനൻ നമ്മളോട് പറഞ്ഞാണത്. ഇവിടെ ഭഗവാൻ ആദിന ചിന്തകൾക്ക് ഒരു അവസരം നൽകിയാണ്. പരമപ്രഭു വ്യക്തിഗത ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. അപ്പൊ സാധാരണ നമുക്ക് ആധുനിക ചിന്താകന്മാര് അല്ലെ ചിന്തകന്മാര് അവർക്ക് എന്താണ്, അവർക്ക് ശരീരം എന്നുള്ള ഒരു അവസ്ഥ മാത്രമേ അറിയുള്ളൂ അല്ലെ, അല്ലാതെ ശരീരവും ആത്മാവുണ്ട് എന്നുള്ള അവസ്ഥ അറിയില്ല, ഭഗവാൻ ഉണ്ട് എന്നുള്ള ഒരു അവസ്ഥ അറിയില്ല. അപ്പൊ അതാണ് പറഞ്ഞ നമ്മളും ഭഗവാൻ തമ്മിൽ വ്യത്യസ്തമാണ് എന്ന് ഋഷീശ്വരന്മാർ അവരെന്താണ് ഇതൊക്കെ ആധുനിക രീതിയിലുള്ള ചിന്തകന്മാരല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൗരാണികമായിട്ടുള്ള ഋഷീശ്വരന്മാരെന്ന് പറഞ്ഞാലും അവര് പൗരാണികമായിട്ടുള്ള ചിന്തകന്മാരാണ് ഒരു തരത്തിൽ പറഞ്ഞ ഋഷീശ്വരന്മാര്. അവരടക്കം പറയുന്നത് എന്താണ്, ഭഗവാൻ വേറെയാണ് എന്ന് പറഞ്ഞു തരുന്നുണ്ട് എന്ന് പറയാണ്. അർജുനൻ അദ്ദേഹത്തിന് നിരപേക്ഷ തത്വം എന്നും പരംപുരുഷൻ എന്നും മറ്റു മുഖസ്തുതി പറയുകയല്ല. അർജുനന്റെ ഈ വാക്കുകൾ വേദ പ്രാമാണ്യമുണ്ട്. അപ്പൊ വെറുതെ അർജുനൻ ഭഗവാനെ നോക്കിയിട്ട് ഭഗവാൻ നല്ലതെന്ന് പറയല്ല, സാധാരണ മുഖസ്തുതി പറയുന്നതല്ല. ആ പറയുന്നതിന് ഒരു പ്രാമാണികമുണ്ട് അല്ലെ, അതിന് വേദങ്ങളുടെ പ്രാമാണ്യമുണ്ട്. വേദത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഋഷിമാർ പറഞ്ഞതുപോലെ അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് പറയാണ്. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനും ഭൗതിക ശരീരത്തിലുള്ള ബന്ധം ഉപേക്ഷിക്കാനും സാധിക്കുള്ളൂ. വീണ്ടും അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയണത്. കാരണം ഭഗവാനായിട്ട് ആ കണക്ഷൻ ഇല്ലാത്തിടത്തോളം കാലം നമുക്ക് ശരീരം ഉപേക്ഷിക്കാൻ കഴിയില്ല. ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം വിട്ട് അടുത്ത ശരീരത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. ഏതുവരെ ഭഗവാനായിട്ടുള്ള കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരം കിട്ടുന്നത് വരെയും നമ്മൾ ഈ ജന്മജന്മാന്തരമായിട്ടുള്ള സഞ്ചാരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും.
ഗുരു ശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവതം മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ഗുരു ശിഷ്യ പരമ്പര എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആണ്. ആ ഗുരു ശിഷ്യ എന്ന് പറയുമ്പോൾ ഒരു പരമ്പര എന്ന് വരുമ്പോൾ അവരെന്താണ് ശരിക്കും വേറൊന്നും അവർക്ക് ചിന്തയില്ല, ഭഗവാനിൽ മാത്രം ചിന്തിക്കുകയും എല്ലാ കാര്യം ഭഗവാനിൽ സമർപ്പിക്കുകയും ചെയ്യുന്നതാണ് അല്ലെ. അവർക്ക് ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹങ്ങളൊന്നുമില്ല. അവരുടെ ആഗ്രഹം എന്ന് പറഞ്ഞ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ആ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുക, അതാണ് ആ പരമ്പര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഒരു പരമ്പരയിൽ ഇല്ലാതെ കൂടി ഒരാൾക്കും ആർക്കും എന്താണ് ഭഗവത്ഗീത ഗ്രഹിക്കാൻ കഴിയില്ല. കാരണം ഇതൊരു വേറൊരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രം മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനത്തെ ഉള്ള വ്യക്തികളിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കണം. ഓക്കെ, 14ാമത്തെ ശ്ലോകം. സർവേ മേധാധൃതം മന്യേ യന്മാം വദസി കേശവാനഹീതേ ഭഗവാൻ വ്യക്തിം വിദുർദേവാനദാനവാം. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭു, ദേവന്മാർക്കോ ദാനന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ എന്താണ് ഭഗവാൻ പറഞ്ഞത്? അതാണ് ഒരു ശിഷ്യൻ ഉണ്ടാവേണ്ടത്, ഒരു ഭക്തൻ ഉണ്ടാവുന്നത്. ഭഗവാൻ പറഞ്ഞത് അതേപടി തന്നെ മനസ്സിലാക്കിയിരിക്കുന്നതാണ് പറയുന്നത്. അത് പ്രഭു, ദേവന്മാർക്കോ ദാനവർ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ദാനവർ എന്ന് പറയുമ്പോൾ നമുക്കൊരു ആസുര ഗുണമുള്ളവരല്ലേ, ദേവന്മാർ എന്ന് പറയുമ്പോൾ ദേവഗുണമുള്ള അവർക്കടക്കം ഭഗവാന്റെ കാര്യങ്ങൾ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. അവിശ്വാസികൾക്കും അസുര ബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. ആസുര ബുദ്ധികൾക്ക് ഒട്ടും കിട്ടൂല, പിന്നെ അവിശ്വാസികൾക്കും ഒരിക്കലും കിട്ടൂല. ഭഗവത് കരുണ കൊണ്ട് മാത്രം പരമസത്യവും പൂർണ്ണതയും കൃഷ്ണൻ തന്നെയാണെന്ന് അർജുനൻ ബോധമുദിച്ചത്. അദ്ദേഹത്തിന്റെ വഴിയാണ് ഏവരും സ്വീകരിക്കേണ്ടത്. അപ്പൊ എന്താണ്, എന്ത് ഭക്തി കിട്ടണമെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ഗുരുവിന്റെയും ഒരു അതേപോലെ തന്നെ ഭഗവാന്റെയും കരുണ ഇല്ലാതെ ഒരിക്കലും നമുക്ക് ഭക്തി കിട്ടില്ല. അതും കൂടിയാണ് ഇതിന് മനസ്സിലാക്കേണ്ടത്. പാരമ്പര്യ സമ്പ്രദായം നശിച്ചു പോകുമ്പോൾ അതിനെ പുനരുദ്ധരിപ്പിക്കാൻ അർജുനനെ തെരഞ്ഞെടുക്കപ്പെട്ടു. കാരണം ഭഗവാൻ ഇത് ഒരു പ്രാവശ്യമല്ല ഉപദേശിച്ചിട്ടുള്ളൂ, പല പ്രാവശ്യം ഉപദേശിച്ചിട്ടുണ്ട്. ആ പരമ്പര നഷ്ടമാകുമ്പോ വീണ്ടും വന്ന് ഭഗവാൻ ആരൊക്കെ ഉപദേശിക്കാണ്? അർജുനന് ഉപദേശിക്കാണ്. അപ്പൊ ഭഗവത്ഗീത ശരിക്കും അർജുനന് മാത്രമല്ല ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത്, അതിനു മുന്നും ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ എന്താണ്, അത് പരമ്പര നശിച്ചു പോയപ്പോ വീണ്ടും ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ ആ സത്യം എന്നും നിലനിൽക്കുന്നതാണ്. അത് ഒരു ആ സത്യം മാറിപ്പോണതല്ല. അതിന്റെ ഏറ്റക്കുറച്ചിൽ വരുമ്പോ വീണ്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അല്ലെങ്കിൽ അവതരിച്ച് വീണ്ടും അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം. സ്വയമേവാത്മാനനാത്മാനം വേദത്തം പുരുഷോത്തമാം ഭൂതഭാവേന ഭൂതേശ ദേവദേവ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്ക് ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങയ്ക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയിൽ അങ്ങയെ അറിയാൻ കഴിയുള്ളൂ. അതാണ് ഭഗവാനെ ആർക്കും അറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. ഭഗവാനെ അറിയുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാണ് അല്ലെ. അപ്പൊ അത്ര ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അത്ര നിഗൂഢമാണ് എന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ ഒരു വ്യക്തിക്കും ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. അത് പറയുന്നത് ഭഗവത്ഗീത കൃഷ്ണന്റെ പ്രസ്താവനകളാണ്. കൃഷ്ണനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാകിയാൽ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ വേണം മറ്റുള്ളവരും ഗ്രഹിക്കാൻ. നമ്മള് അർജുനൻ എങ്ങനെയാണ് ഭഗവാനിലേക്ക് ഗ്രഹിച്ചത് അതേപോലെ ആയിരിക്കണം. അതെന്താണ്? അത് ശിഷ്യത്വം അല്ലെ. അത് തീർച്ചയായിട്ടും ആ ഒരു മനസ്ഥിതി നമുക്ക് ഉണ്ടായിരിക്കണം. ഭഗവാൻ പറയുന്നത് മുഴുവനും ശരി, അത് ശരിക്കും നമുക്ക് ഉള്ളിൽ എടുക്കണം, എന്നാലേ നമുക്ക് ഭഗവത്ഗീത മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത്. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു: വ്യക്തിശൂന്യം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായി ഭഗവാൻ. നമ്മൾക്കത് അറിയാം അല്ലെ. കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ 3 ചുരുക്കി പറഞ്ഞ ഭഗവാന്റെ വ്യക്തി പ്രഭാവലയുണ്ടോ ഭഗവാന്റെ, അതിനാണ് നമ്മൾ പറഞ്ഞത് വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറഞ്ഞു. ചുറ്റും നമ്മൾ ഭഗവാനെ ആദ്യമായി കാണുന്ന ആദ്യമായിട്ട് ഒരു ഭഗവാനെ കാണുമ്പോ ആ വ്യക്തി കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉജ്ജ്വല പ്രകാശം മാത്രമേ കാണുള്ളൂ. അതാണ് ആ വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ചതുർഭുജ രൂപയിലുള്ള ഭഗവാൻ കാണും, ചതുർഭുജ രൂപയായിരിക്കും. അതാണ് സ്ഥാനീയമായ പരമാത്മാവ് എന്ന് പറയുന്നത്. അടുത്ത ലെവലാണ് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം, ദുഭജ രൂപത്തിലുള്ള ശ്യാമസുന്ദര രൂപം. അതാണ് അന്തിമമായി ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ 3 തത്വങ്ങളിലാണ് അല്ലെങ്കിൽ 3 ഭാവങ്ങളിലാണ് ഭഗവാൻ ഒരു വ്യക്തിക്ക് പ്രത്യക്ഷമാകുന്നത് എന്ന് പറയുന്നത്. കൃഷ്ണ യഥാർത്ഥത്തെ പറ്റി അർജുനനുണ്ടായ ബോധം ഈ ശ്ലോകത്തിൽ തെളിഞ്ഞതാണ്. ആ യഥാർത്ഥം ഗ്രഹിക്കാൻ നമുക്കിനി അർജുനനെ പിന്തുടരേ വേണ്ടു. അപ്പൊ അർജുനനുണ്ടായ അനുഭവം അർജുനൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അടുത്ത ശ്ലോകം 16. വാസ്തുമർഹസ്യ ശേഷേണ ദിവ്യാത്മവിഭൂതയാ യാഭിർവിധിർവിഭുർലോകേ കിം നാസ്തിദം വ്യാപ്തു തിഷ്ഠസി. ഈ ലോകങ്ങളെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ, അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. ഇങ്ങനെ വിഭൂതികളെ പറ്റി പറയാൻ പോണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ പറയണാണ്, ഈ ലോകം മുഴുവനും അങ്ങയുടെ വിഭൂതികൾ ഇങ്ങനെ വ്യാപിച്ചു കിടക്കാണ്, അതെങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറയുന്നു. ഭഗവാന്റെ വിഭൂതികൾ, അർജുനന്റെ സർവ്വവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തെ തന്റെ വിവിധ വിഭൂതികളായി വിവരിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തനിക്കായിട്ടല്ല. അർജുനൻ ഇതറിയാൻ ഉദ്യമിക്കുന്നത് ഓർമ്മിക്കുക. അപ്പൊ എന്താണ്, ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് വിസ്തരിച്ചിരിക്കുന്നത്, അതെങ്ങനെയാണെന്ന് അർജുനൻ ചോദിക്കണം. അത് ഭഗവാനോട് പറഞ്ഞത് എനിക്ക് കാണിച്ചു തരാൻ പറയാണ്. കഥം വിദ്യാമഹം യോഗി തം സാധ പരിചിന്തയാൻ കേഷു കേശശ്ച ഭാവേഷു ചിന്തോസ്തി ഭഗവത്മയാം. യോഗീശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവോത്തമ പുരുഷനായ പുരുഷ, ഏതെല്ലാം രൂപത്തെയാണ് ഞാൻ അങ്ങനെ, ഏതെല്ലാം രൂപത്തിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരൂ. അപ്പൊ അർജുനൻ വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിക്കാണ്, ഞാൻ എങ്ങനെയാണ് അങ്ങയെ പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ആരാധിക്കേണ്ടത് എന്നൊക്കെ അർജുനൻ ചോദിക്കുകയാണ്. കാരണം ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുകയാണല്ലോ. അപ്പൊ എങ്ങനെയാണ് ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ അർജുനൻ ചോദിക്കുന്ന ശ്ലോകങ്ങളാണിത്. അടുത്ത ശ്ലോകം വിസ്തരേണാത്മനാ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയം കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങേ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ ഒരു ഭക്തന്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഭക്തൻ എപ്പോഴും ഭഗവാന്റെ കഥകളോ ഭഗവാനെ പറ്റി കേൾക്കുന്നത് ഒരിക്കലും മതിവരില്ല അല്ലെ? നമുക്കറിയാം ഭഗവാന്റെ ലീലകൾ തന്നെ നമ്മൾ എത്ര പ്രാവശ്യം കേട്ടാലും നമുക്ക് തന്നെ, കാരണം ഭഗവാന്റെ ലീലകൾ ഒന്നുള്ളൂ അല്ലെ, പല രീതിയിൽ നമുക്ക് കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താണ്, അത് കേൾക്കുന്തോറും നമുക്ക് ആനന്ദം കിട്ടാണ്. അത് തന്നെയാണ് ഒരു ഭക്തൻ ഉണ്ടാവേണ്ടതെന്ന് പറയണം. അതാണ് ഇതിൽ പറഞ്ഞ എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങയുടെ വിഭൂതികളെ പറ്റും അവരുടെ യൗകിക പ്രഭാവത്തെ പറ്റും വീണ്ടും വിശദീകരിച്ചു. കാരണം അർജുനന് കുറെ കാര്യങ്ങൾ അറിയാം, പക്ഷെ അത് വീണ്ടും വീണ്ടും കേൾക്കാൻ അർജുനൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട്? അതിൽ അർജുനന് ആനന്ദം ലഭിക്കുന്നത് കൊണ്ടാണ്. കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതി വരില്ല. അങ്ങനെയാണ് ഭഗവാന്റെ കാര്യം. അതാണ്. ബാക്കി എന്തൊരു കാര്യം വ്യക്തി ഉണ്ടാവും അല്ലെ? നമുക്ക് എന്തൊരു കാര്യം ചെയ്ത് ഒരു കാര്യം നമുക്ക് ഇഷ്ടമാണെങ്കിൽ കൂടി ഒരു 10 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനോട് വിരക്തി തുടങ്ങും. പക്ഷെ എന്താണ്, ഭഗവാന്റെ കാര്യങ്ങളിൽ അങ്ങനെ ഒരിക്കലും വിരക്തി വരില്ല. അതാണ് പ്രത്യേകത. അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തിയായ രൂപത്തെ പറ്റി അറിയാൻ ഉത്സുകനാണ്. കാരണം എന്താണ്, പിന്നെ അർജുനൻ എന്താ ആഗ്രഹിക്കുന്നത്? ഈ ഭഗവാന്റെ വിശ്വവ്യാപ്തം, എല്ലായിടത്തും ഭഗവാൻ നിറഞ്ഞു നിൽക്കാണ് അല്ലെ? അപ്പൊ ആ രൂപം എങ്ങനെയായിരിക്കും, എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ അത് വീണ്ടും അർജുന അറിയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ലോക ചരിത്രത്തിൽ എമ്പാടും ഭഗവത് കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. കാരണം ഭഗവാന്റെ ലീലകൾ ആയിരിക്കും മതി വരില്ല അല്ലെ? അപ്പൊ എന്താണ്, അത് കാരണം കൊണ്ടാണ് ഈ ലോകത്ത് എല്ലായിടത്തും അതിന് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം എന്താണ്, എല്ലാവരും കേട്ട് ആനന്ദിക്കാൻ വേണ്ടിയാണ്. ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങൾ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രമാണ് പുരാണങ്ങൾ. പുരാണങ്ങൾ എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് പറഞ്ഞ ഭഗവാന്റെ അവതാരങ്ങളും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കഥകളും ഇതൊക്കെ, അതുപോലെ തന്നെ ചരിത്രങ്ങൾ ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ് പുരാണങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. എന്തും പറഞ്ഞ ഓക്കെ. അടുത്ത ശ്ലോകം വായിക്കാം. 19. ഇനി ഭഗവാൻ പറയാണ് ഓരോന്നും, ഭഗവാന്റെ ആ വിഭൂതികൾ ഓരോന്നോരോന്ന് ഭഗവാൻ ഇനി പറഞ്ഞു തുടങ്ങാണ്. അതിൽ ആദ്യത്തെ ഭഗവാൻ ഉവാച ഹന്തേ ദേഹദയിഷ്യാമി ദിവ്യേഹാത്മവിഭൂതയാ പ്രധാനന്ദകരുശ്രേഷ്ഠ നാസ്ത്യന്ത്യ വിസ്തരസ്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രധാനമുള്ളവയെ പറ്റി വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമുണ്ടാകില്ല.
അപ്പൊ ഭഗവാൻ തന്നെ പറയാണ്, ഞാൻ എന്താണെന്ന് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ അതിന് അവസാനം ഉണ്ടാകില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടുള്ള ചില കാര്യങ്ങൾ മാത്രം നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ വിഭൂതികളും നാനാവിധ ശക്തികളും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിനും കേൾക്കുന്നതിനും വിശുദ്ധ ഭക്തർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. എന്തുകൊണ്ടാണ് ഇത്തരം ലീലകൾ ഭഗവാൻ തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കേൾക്കും തോറും ഭക്തന്മാർ ഏത് സമയത്തും ആനന്ദചിത്തരാവും അല്ലെ. ഒന്നാമത്തെ കാര്യം അതാണ്. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മളത് പറഞ്ഞു, വിഭൂതി എന്നുള്ള ശബ്ദം തന്നെ പറയുന്നത് തന്റെ ഈ എല്ലാ ആവിഷ്കാരങ്ങളും ഭൗതിക ലോകത്തിലും അല്ലെങ്കിൽ ആത്മീയ ലോകത്തിൽ എന്തൊക്കെയുണ്ടോ അതിനെല്ലാത്തിനും നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ വൈഭവത്തെയാണ് ശരിക്കും വിഭൂതികൾ എന്ന് പറയുന്നത്. ആ വിഭൂതികൾ ഭൗതിക ലോകത്തിൽ എന്തൊക്കെയാണെന്ന് ഇൻഡയറക്റ്റ് പല രീതിയിൽ ആവിഷ്കാരങ്ങളുണ്ട് ഭഗവാന്റെ. അതൊക്കെ എന്താണെന്നാണ് ഭഗവാൻ ഇനി പറഞ്ഞു തരുന്നത്. ഈ ദിവ്യശക്തിയിൽ വിവിധ രൂപങ്ങൾ ഭൗതിക ആത്മീയ ലോകങ്ങൾ പ്രത്യക്ഷീഭവിക്കുന്നത് അവയിൽ സാധാരണ ജനങ്ങൾ നേരിട്ട് കാണാൻ കഴിയുന്ന ചിലതാണ് ഇവിടെ കൃഷ്ണൻ വിവരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ വിഭൂതി എന്ന് പറഞ്ഞത് എല്ലാ ലോകത്തും, അതായത് ആത്മീയ ലോകത്തും അതുപോലെ തന്നെ ഭൗതിക ലോകത്തുണ്ട്. അതിൽ സാധാരണ ജനങ്ങൾക്ക് കാണാവുന്ന കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത് എന്ന് പറയുന്നത്. അതിൽ പറയുന്നത് അഹമാത്മാ ഗൂഢകേശ സർവഭൂതാശയാസ്ഥിത അഹമാദിശ്ച മധ്യശ്ച ഭൂതാനാത്മന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. ആദ്യം തന്നെ ഭഗവാൻ ഒരു കാര്യം പറയാണ്. കാരണം എന്താണ്? എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവാണ് ഞാൻ. അപ്പൊ ഭഗവാൻ എല്ലാവരും ഹൃദയത്തിലുണ്ട്. അത് തന്നെ ഒന്നാമത്തെ കാര്യം. അതിലെന്താണ്? ഞാൻ അവയുടെ തുടക്കവും, അതായത് ജീവാത്മാക്കളുടെ തുടക്കവും മധ്യവും അവസാനവും ഞാൻ. ഒരു തരത്തിൽ പറഞ്ഞ സൃഷ്ടി സ്ഥിതി സംഹാരവും ഞാൻ തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയാണ്. ഗുഡകേശ അർജുനൻ കൃഷ്ണ അർജുന ഇപ്രകാരം അഭിസംബോധന ചെയ്യുന്നു. സൃഷ്ടിയുടെ കാരണം മഹത്തത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയില് വിഷ്ണുവിൽ ഉൾപ്പുകയാണ്. അത് നമുക്കറിയാം. ഭഗവാന്റെ 3 വിഷ്ണുമാരുണ്ട്. ഇപ്പൊ ഇതിൽ പറയുന്നുണ്ടെങ്കിൽ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു പറയുമ്പോൾ നമുക്കറിയാം ഡയറക്റ്റ് ഭഗവാനല്ല, ഭഗവാന്റെ ശക്തികൾ തന്നെ അല്ലെ, പല രീതിയിൽ. ഇപ്പൊ ഇതിൽ തന്നെ കാരണോദാശ വിഷ്ണു, ഗർഭോദാശ വിഷ്ണു, ശിരോദാശ വിഷ്ണു, അങ്ങനെ പലതുണ്ട്. അതിൽ പരമാത്മാ രൂപേണ ഇരിക്കുന്നത് തന്നെ ആരാണ്? ക്ഷീരോദശായ വിഷ്ണു. നമ്മുടെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും സാക്ഷാൽ ഭഗവാനല്ല, ഭഗവാന്റെ ശക്തിയായ പരമാത്മാവ്. ആ പരമാത്മാവ് എന്ന് പറഞ്ഞത് എന്താണ്? ക്ഷീരോദശായ വിഷ്ണുവാണ്. പിന്നെ ഞാൻ തുടക്കവും മധ്യവും അവസാനം എന്ന് പറയുമ്പോൾ അതൊന്നും കൂടെ തിരിച്ചു വരുമ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് നമുക്ക് പറയാം. അത് വരുമ്പോൾ എന്താണ്? ജനറൽ ആയിട്ട് പറയുമ്പോൾ വിഷ്ണു, അതുപോലെ തന്നെ ബ്രഹ്മാവ്, അതുപോലെ തന്നെ മഹാദേവൻ, ഈ 3 പേരാണ്. അപ്പൊ ഇതെല്ലാതും ഭഗവാന്റെ ശക്തികളാണ്. പക്ഷെ ജനറൽ ആയിട്ട് ഒറ്റ പോയിന്റിൽ പറയുമ്പോൾ എല്ലാതും ഞാനാകുന്നു പറയാൻ പറ്റും. അതാണ് ഈ പോയിന്റ് പറയുന്നത്. അടുത്ത ശ്ലോകം. ആദിത്യനാമഹം വിഷ്ണുർ ജ്യോതിഷം രവിരം സുമാൻ മരീചിർമരുതാംസി നക്ഷത്രാണമഹം ശശി. വീണ്ടും ഭഗവാൻ ഓരോന്ന് ആദ്യം നമ്മളെ പറ്റി തന്നെ പറഞ്ഞു. നമ്മുടെ പരമാത്മാ രൂപത്തിൽ നമ്മളെ കൂടി ഉണ്ടെന്ന് ഭഗവാൻ പറയണം. രണ്ടാമത്തെ പറഞ്ഞ ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തമയമായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ എന്ന് പറയുന്നത്. അത് നേരെ 12 ആദിത്യന്മാരുണ്ട്. സാധാരണ രീതിയിൽ 12 ആദിത്യന്മാരുള്ള മുഖ്യൻ കൃഷ്ണനാണ്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും. അത് 12 ആദിത്യന്മാരുണ്ട്. അത് 12 ആദിത്യന്മാരില് വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആദിത്യനുണ്ട്. അതാണ് ഞാൻ എന്ന് പറയുന്നത്. അതായത് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ളത് ആരാണോ ആ സെക്ഷനില് ആ വ്യക്തി ഞാനായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വംശമാണ് അവരെന്ന് പറയുന്നത്. ഒന്ന്, ജ്യോതിസുകളിൽ ദീപ്തമായുള്ള വെളിച്ചമുള്ളതിൽ എന്തൊക്കെയാണ്? അതിൽ സൂര്യൻ. പിന്നെ മരുത്തുകൾ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷ ചാരികളായി 50 വിധം മരുത്തുകളുണ്ട്, വായുവിശേഷങ്ങളുണ്ട്. അവയ്ക്ക് അധിപതി ദേവത മരീചിയാണ്. അതായത് 50 തരം വായുവിശേഷങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ദേവനാണ് മരീചി. ആ മരീചി ഞാനാകുന്നു എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ രാത്രി തിളങ്ങുന്നത് ചന്ദ്രനാണ് അല്ലെ. അപ്പൊ ആ ചന്ദ്രനാണ് ഞാൻ എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. വേദാനം സാമവേദോസ്മി ദേവാനാസ്മി വാസവ ഇന്ദ്രിയാണി മനജാസ്മി ഭൂതാനാസ്മി ചേതന. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവും അല്ലെങ്കിൽ അവബോധവുമാണ് ഞാൻ. അപ്പൊ വീണ്ടും പറയുന്ന വേദം നമുക്കറിയാം 4 വേദമുണ്ട്. ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവേദം അല്ലെ. ഈ 4 വേദത്തിൽ തന്നെ ഭഗവാൻ പറയുന്നത് സാമവേദമാണ് ഞാൻ എന്ന് പറയുന്നത്. പിന്നെ എന്താണ് അപ്പൊ 4 വേദത്തിനുണ്ടെങ്കിൽ എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കുറവില്ല. സാമവേദത്തിന് ഭഗവാൻ കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്തിരിക്കും. അതാണ് ഞാൻ എന്ന് പറഞ്ഞത്. ദേവന്മാരിൽ ഏറ്റവും ഉയർന്നത് ഇന്ദ്രനാണ്. അപ്പൊ അത് ഞാനാകുന്നു. ഇന്ദ്രിയങ്ങൾ, നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ ഉണ്ടല്ലേ, കണ്ണ്, അങ്ങനെ എല്ലാം കൂടെ കൂട്ടും. അങ്ങനെ ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങളിൽ മനസ്സുൾപ്പെടുക 6 ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമല്ല. അപ്പൊ 6ാമത്തെ ഇന്ദ്രിയം മനസ്സ്. ഈ മനസ്സ് ഞാനാകുന്നു. അതേപോലെ തന്നെ ജീവഗണങ്ങളിൽ ജീവചൈതന്യമാണ്. നമ്മുടെ ഉള്ളിൽ എന്താണ്? ജീവചൈതന്യമുണ്ട് അല്ലെ, ജീവാത്മാവുണ്ട്. അപ്പൊ അത് ഞാനാകും. അതിനു മുന്നേ എന്ത് പറഞ്ഞു? പരമാത്മാവാകുമെന്ന് പറഞ്ഞു. ഇപ്പൊ എന്ത് പറഞ്ഞെന്ന്? ഒരു വ്യക്തിയുടെ ഉള്ളിൽ ജീവചൈതന്യം. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായി, പരമാത്മാവുണ്ട്, ജീവചൈതന്യമുണ്ട്. സത്യം പറഞ്ഞത് രണ്ടും ഭഗവാൻ തന്നെയാണ്. പക്ഷെ പല ശക്തികളായിട്ട് തിരിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് അല്ല. ഒരെണ്ണം നമ്മുടെ ശരീരവും ഭഗവാൻ തന്നെയെന്ന് പറയാം, നമ്മുടെ ആത്മാവും ഭഗവാൻ തന്നെയാണെന്ന് പറയാം, നമ്മുടെ പരമാത്മാവും ഭഗവാൻ തന്നെയെന്ന് പറയാം. പക്ഷെ എന്താണ് ഇതിങ്ങനെ അതിനെ തിരിച്ചിരിക്കുന്നു പറയാം. ഇപ്പൊ ഒരു പ്ലാസ്റ്റിക് കൊണ്ട്, ഒരു ഇരുമ്പ് കൊണ്ട് പല സാധനങ്ങൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ അല്ലെ. ഇപ്പൊ നമ്മൾ ലാപ്ടോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആണ് ജനറൽ ആയിട്ട് പറയുന്നത്. നമ്മൾ വേറെ എന്തെങ്കിലും മൊബൈൽ ഉണ്ടാക്കിയാലും അതിൽ പ്ലാസ്റ്റിക് ആണ്. പക്ഷെ രണ്ട് വസ്തുവാണ്. പക്ഷെ ബേസിക് ആയിട്ട് ഒരു വസ്തുവിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ പോലെ ഈ ജീവജനങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. രുദ്രാണാം ശങ്കരാസ്മി വിദ്ദേശോ യക്ഷരക്ഷസാം വാസുനാം പാവകജാസ്മി മേരു ശിഖിരണാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരക്ഷാസരിൽ കുബേരനാണ്. വസുക്കളിൽ വെച്ച് അഗ്നിയും പർവ്വതങ്ങളിൽ വെച്ച് മേരുവും ആണ് ഞാൻ. അപ്പൊ നമുക്കറിയാം 11 രുദ്രന്മാരുണ്ടെന്ന് പറയുന്നത്. ആ 11 രുദ്രന്മാരില് ശിവനാണ് ഏറ്റവും കൂടുതൽ പ്രധാനം. അത് ഞാനാകുന്നു പറഞ്ഞു. അപ്പൊ ശിവനും ഭഗവാൻ ഒന്നായി മാറി ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അത് നമ്മൾ നേരിട്ട് ഒന്നല്ല പറയാം. അതിന്റെ ഏറ്റവും കൂടുതൽ ഏതാ ദേവന്മാർ 11 രുദ്രന്മാരില് അങ്ങനെ പല പേരിലും രുദ്രന്മാരുണ്ട്. എന്താ പറയണത്, 11 രുദ്രന്മാരുണ്ട്. പേര് എനിക്ക് മുഴുവൻ കിട്ടുന്നില്ല. അപ്പൊ 11 രുദ്രന്മാരില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രുദ്രൻ എന്ന് പറഞ്ഞത് ശിവനാണ്. അത് ഞാനാകുന്നു. പിന്നെ അതേപോലെ തന്നെ വസുക്കളുണ്ട്, അഷ്ടവസുക്കൾ നമുക്കറിയാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ളത് ആരാണ്? അഷ്ടവസുക്കള് ശിവൻ. യക്ഷരസിൽ കുബേരനും വസുക്കളിൽ അഗ്നി ഉണ്ട്. അപ്പൊ ഭൂമി, വായു അങ്ങനെ വരുമ്പോ ആകാശം എന്നൊക്കെ അങ്ങനെ വരുന്നത് വസുക്കൾ വരുമ്പോ അഗ്നി ഉണ്ട്. ആ അഗ്നിയാണ് ഞാൻ. പർവ്വതങ്ങളിൽ മേരുവാണ് ഞാൻ. മേരു പർവ്വതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി വിഭവങ്ങളെ സംതൃപ്തമായിട്ടുള്ള ഒരു പർവ്വതമാണ് മേരു പർവ്വതം. അത് ഞാനാകും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പല ജീവിത ചൈതന്യങ്ങൾ ഉണ്ടെങ്കിലും പലതരം ശക്തികൾ ഉണ്ടെങ്കിലും ആ ശക്തിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കണം. ഇപ്പൊ ആ കാറ്റഗറിയിൽ ചെയ്തിരിക്കുമ്പോ അതിലൊരു ലീഡർ ഉണ്ടാവും. ബേസിക് ആയിട്ട് ലീഡറിലോ അല്ലെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു വ്യക്തി ഉണ്ടാവും. അത് ഞാനാകുന്നു എന്നാണ് പറയുന്നത്. എല്ലാത്തിലും അങ്ങനെ കാണാൻ പറ്റും. എല്ലാതും ഭഗവാന്റെ ആണെങ്കിൽ തന്നെയും, എല്ലാ ശക്തിയും ഭഗവാന്റെ ആണെങ്കിൽ തന്നെ ശക്തിയുടെ മുകളിൽ ഒരു ശക്തി ഉണ്ടാവും. അത് എപ്പോഴും ഞാൻ തന്നെയായിരിക്കും എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. അതിൽ കുബേരൻ, യക്ഷരാക്ഷസിൽ കുബേരൻ, അത് നമുക്കറിയാം. അത് പറഞ്ഞത് അടുത്ത ശ്ലോകം. പുരോദാസം ചമുദ്രമാം വിദ്ധി പാർത്ഥ ബൃഹസ്പതിം സേനാനിമഹം സ്കന്ദ സാരസാമസ്മി സാഗര. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാന ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ എന്താ പറയണത്? വീണ്ടും പറയാണ്. ബൃഹസ്പതി എന്ന് പറയുമ്പോ അറിയാം, നമുക്കറിയാം ആരാണ് ബൃഹസ്പതി? ആരെങ്കിലും അറിയാം ബൃഹസ്പതി ആരാണ്? ദേവഗുരു. ദേവഗുരു അല്ലെ. അപ്പൊ ദേവഗുരു. അപ്പൊ അതാണ് പറഞ്ഞു, പുരോഹിതന്മാരിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ദേവഗുരുവായ ബൃഹസ്പതിയാണ്. അപ്പൊ ബൃഹസ്പതിയാണ് ഞാൻ എന്ന് പറയുന്നത്. സേനാധിപതി അല്ലെ, കാർത്തികനെ നമ്മൾ പറയാം സേനാധിപതി എന്ന് പറയാം. ആര് സേനാധിപതിയാണ്? ദേവസേനാധിപതി അല്ലെ. ഇപ്പൊ ദേവസേനാധിപതി കാർത്തികേയൻ, അത് ഞാനാകുന്നു പറയുന്നു.
അപ്പൊ ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ഒരു ദേവതയും നമ്മൾ നിന്ദിക്കരുതെന്ന് പറഞ്ഞു. അതൊക്കെ ഭഗവാൻ തന്റെ അംശങ്ങളാണ്. അത് ഏത് സേനാധിപതികളിൽ തന്നെ ഏറ്റവും ഉയർന്ന വ്യക്തി കാർത്തികനും, അത് ഞാനാകുന്നു പറഞ്ഞു. ജലാശയങ്ങളിൽ സമുദ്രവുമാണ് എന്ന് പറയുന്നത്. അടുത്തത് മഹിഷ്യാണ മൃഗഗ്രഹം ഗൃഹാസ്മേഷമക്ഷരം. പിന്നെ യജ്ഞാനം ജപയജ്ഞോസ്മി സ്ഥാവരം ഹിമാലയാം. മഹർഷികളി ഭൃഗുമഹർഷി സ്പന്ദനങ്ങൾ വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയമാണ് ഞാൻ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. കാരണങ്ങൾ എന്താണ്? യജ്ഞാനം ജപ യജ്ഞോസ്മി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിരുനാമ ജപത്തിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം എന്താണ്? ഏത് യജ്ഞങ്ങളിലും വെച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് തിരുനാമ ജപമാണെന്ന് പറയാണ്. ആ തിരുനാമ ജപം എന്ന് പറഞ്ഞത് ഞാനാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാനും തിരുനാമ ജപവും തമ്മിൽ ഒരു വ്യത്യാസമില്ല. അതാണ് നമ്മള് തിരുനാമം ജപിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം. പിന്നെന്താണ്? സ്ഥാവരങ്ങളിൽ ഹിമാലയം, ചലിക്കാത്തതില് ഒരു ഹിമാലയമാണ് ഞാൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് അശ്വത്മാ സർവവൃക്ഷാണാം ദേവർഷീണം ച നാരദാ ഗന്ധർവാണം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷമാരിൽ നാരദനും ഗന്ധർവമാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയ കപില മുനിയും ഞാനാണ്. അപ്പൊ വൃക്ഷങ്ങളിലെ, കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം അരയാൽമരം അല്ലെ, ഏറ്റവും സൗന്ദര്യവും അതേപോലെ തന്നെ ഏറ്റവും വലുതും അത് അരയാലെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ അതിന്റെ ഗുണങ്ങൾ കുറെ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അത് ഞാനാകുന്നു പറയണം. പിന്നെ ദേവർഷി മഹർഷിമാരെന്ന് പറയുമ്പോൾ ദേവർഷി ദേവന്മാര് ഋഷിമാരെന്ന് വേണമെങ്കിൽ പറയാം. അത് ഋഷിമാരെ പല കാറ്റഗറി വരുമ്പോ ഏറ്റവും ടോപ്പുള്ളതാണ് ദേവർഷി എന്ന് പറയുന്നത്. അപ്പൊ ദേവർഷി നമ്മൾ രാജർഷി എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ രാജർഷി എന്ന് പറഞ്ഞാൽ രാജാക്കന്മാര് അല്ലെ, രാജാക്കന്മാരിൽ ഋഷിമാരെ തന്നെ ജീവിക്കുന്നത്. ഇത് ദേവന്മാരിൽ തന്നെ ഋഷികളുണ്ട്, അതിന് ദേവർഷികൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ദേവർഷികളിൽ തന്നെ ഏറ്റവും വലുതാണ് ആര്? നാരദൻ. അതാണ് ഞാൻ എന്ന് പറയുന്നത്. പിന്നെ അതിൽ ഗന്ധർവന്മാർ അനേകം ഗന്ധർവലോകമുണ്ട്, ഗന്ധർവന്മാരുണ്ട്. അപ്പൊ ഗന്ധർവന്മാരിൽ ചിത്രരഥനാണെന്ന് പറയും. അപ്പൊ നമുക്ക് ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലായ, ഗന്ധർവ ലോകം ഉണ്ടെന്ന് ഭഗവാൻ നമ്മളോട് ഇതിൽ കൂടെ പറഞ്ഞു തരാണ്. ഇതൊക്കെ ഉള്ളതാണ്, ഇല്ലാത്തതല്ല. ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ഭഗവാൻ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്, ഇങ്ങനത്തെ ലോകങ്ങളുണ്ട്, ഇങ്ങനത്തെ വ്യക്തികളുണ്ട്, അല്ലാതുള്ള കാര്യങ്ങളാണ്. നമുക്കത് മനസ്സിലാകാത്തതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ നമ്മുടെ ചുറ്റുപാട് എന്തൊക്കെയുണ്ട്? ഇപ്പൊ നമുക്കൊരു മൊബൈല് അല്ലെ, മൊബൈല് നമുക്കറിയാം, മൊബൈലൊക്കെ സിഗ്നൽ എങ്ങനെ കിട്ടുന്നു? നമ്മൾ കാണുന്നില്ല, എന്നാ കേൾക്കുന്നില്ല, ഇതൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ അതിനെ റിസീവ് ചെയ്യാൻ പാകത്തില് ആ മൊബൈൽ ഉണ്ട്. അപ്പൊ അത് റിസീവ് ചെയ്യും, അല്ലെങ്കിൽ കിട്ടില്ല. മൊബൈൽ അല്ലാതെ വേറെ എന്തെങ്കിലും സാധനം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, റിമോട്ട് വെച്ച് കഴിഞ്ഞാൽ റിസീവ് ചെയ്യില്ല. ഇതാണ് നമ്മൾ ആ റിസീവ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾക്ക് എന്ന് വന്നോ നമുക്ക് പലതും റിസീവ് ചെയ്യാൻ കഴിയും. നമുക്ക് പലതും കാണാനും കേൾക്കാനും ഒക്കെ ചെയ്യാൻ പറ്റും, മൊബൈലിന്റെ കേസ് പോലെ. ഇതല്ലാതെ ഉള്ളതാണ് അതെന്ന് പറയുന്നത്. അപ്പൊ അതില് ഗന്ധർവന്മാര് ചിത്രരഥനുണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ ആയിരുന്നു? കപിലമുനി എന്ന് പറയുമ്പോൾ ദേവഹൂതിയുടെ പുത്രനായ കപിലൻ കൃഷ്ണന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നത്. കപിലമുനി അദ്ദേഹം എന്താണ് പറയുന്നത്? ഭഗവാന്റെ തന്നെ അവതാരമാണ് ശരിക്കും. അതാണ് ദേവഹൂതിയുടെ പുത്രനായ കപിലമുനി എന്ന് പറയുന്നത്. യോഗിയിലെ ഏറ്റവും ഉയർന്ന വ്യക്തിയാണ് കപിലമുനി എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. ഉച്ചാശ്രവസ്സമസ്വാനം വിധിമാത്മമേധോദ്ഭവം ഐരാവതം ഗജേന്ദ്രേണം നാരണം ചതനാരാധിപം. അശ്വങ്ങളിൽ വെച്ച് ഞാൻ ഉച്ചശ്രവസ്, അമൃത് നേടാനെ കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര. നമുക്കറിയാം, അമൃതിനു വേണ്ടി കടയുന്ന സമയത്ത് വന്ന കുതിരയാണ് ഉച്ചശ്രവസ് എന്ന് പറയുന്നത്. ആനകളിൽ വെച്ച് ഇന്ദ്രവാഹനമായ ഐരാവതത്തിന്റെ കഥ അറിയാം അല്ലെ? ആനകളിൽ വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് ഐരാവതത്തിനുള്ളത്. മനുഷ്യരിൽ രാജാവ്, മനുഷ്യരെന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണ്? രാജാവാണ് അല്ലെ? അപ്പൊ ആ രാജാവാണ് ഞാൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിലും ഉയർന്നത് എന്തോ അത് ഞാനാകും എന്നാ പറയുന്നത്, അല്ലാതെ നമ്മൾ ഉയരൂല. അപ്പൊ രാജാവിന്റെ ഒരു ഉദാഹരണം, രാജാവ് എന്ന് പറയുമ്പോൾ പരീക്ഷത്ത്, യുധിഷ്ഠിരൻ, ശ്രീരാമൻ, ഇതൊക്കെ നമുക്ക് രാജാവ് എന്ന് പറയാൻ പറ്റാം. അവരൊക്കെ ഞാൻ തന്നെയാണ് എന്ന് പറയുന്നത്. ആയുധം നാമഹം വജ്രം ധേനുനാസ്മി കാമാതുഗ് പ്രജന്നാസ്മി കന്ദർഭ സർപ്പാണിമസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രം,
പിന്നെ പശുക്കളിൽ വെച്ച് സുരഭിയും ജനഹേതുകളിൽ വെച്ച് കാമദേവനും സർപ്പങ്ങളിൽ വെച്ച് വാസുകിയും ഞാൻ തന്നെ. വീണ്ടും ഭഗവാൻ ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയാണ്. ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിൽ വെച്ച് സുരഭി, ജനഹേതുക്കളിൽ വെച്ച് കാമദേവനും സർപ്പങ്ങളിൽ വെച്ച് വാസുകിയും ഞാൻ തന്നെ. ഈ സുരഭി പശുക്കൾ എവിടെയാ കാണപ്പെടാം? അല്ല, സുരഭി പശുക്കൾ എന്ന് പറയുമ്പോൾ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താ പറയുന്നത് വെച്ചാൽ ഭഗവാന്റെ ലോകത്തിലുള്ള പശുക്കൾ ഏതാ? സുരഭി പശുക്കള് ഗോലോകവൃന്ദാവനത്തിലുള്ള സുരഭി പശുക്കൾ, അത് ഞാനാകുന്ന പറയുന്നത്. ഓക്കെ ഓക്കെ. അടുത്ത ശ്ലോകം. അനന്താസ്മി നാഗാനം വരുണോ യഥാ സമാഹം പൃഥുരാണ മാര്യമജാസ്മി യമസംഹ്യതാമഹം. അനേകം ഫണങ്ങളോടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പൃഥുക്കളിൽ ആര്യമാവ്, ശിഷ്യകരിൽ മൃത്യുവായ ദേവനായ യമനും അതും ഞാനാകുമെന്ന് പറയുന്നു. ഒക്കെ ഭഗവാന്റെ ശക്തികളാണ്. മെയിൻ ആയിട്ടുള്ള നമ്മൾ കുറച്ച് നേരം പഠിച്ചല്ലേ, ദേവന്മാരെ കാര്യമൊക്കെ പറഞ്ഞു അല്ലെ. ദേവന്മാരെന്ന് പറഞ്ഞ് ഈ ലോകത്തെ ഭരണം നിർവഹിക്കേണ്ട വ്യക്തികളാണെന്ന് പറഞ്ഞല്ലേ. അപ്പൊ അതേ തന്നെയാണ്. അപ്പൊ ആ ധർമ്മം നിർവഹിക്കുന്ന വ്യക്തികൾക്ക് എന്താണ് ഭഗവാന്റെ ശക്തി കൂടുതൽ ഉണ്ടാവും. അപ്പൊ അത് പറയണാണ്. അപ്പൊ ഒരു പൃഥ്വിലോകം പറഞ്ഞല്ലേ. പൃഥ്വിലോകത്തില് അവിടുത്തെ ലോകത്തിന്റെ രാജാവിന് നമുക്ക് വേണമെങ്കിൽ പറയാം, അത് ആര്യമാവാണ്. അതേപോലെ തന്നെ ജലജീവികളിൽ വരുണൻ, പിന്നെ നാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഫണങ്ങളുള്ള ഇതിന് പറയാം നാഗങ്ങൾ എന്ന് പറയും. അപ്പൊ ആ നാഗത്തില് അനന്തനാണ് എന്ന് ഞാൻ പറയും. പിന്നെ യമദേവൻ എന്ന് പറയുമ്പോ നമുക്കറിയാം എന്താ, നമുക്ക് ശിക്ഷകൾ തരുന്ന വ്യക്തിയാണ് അല്ലെ. നമ്മൾ തെറ്റുകൾ ചെയ്ത് നമ്മളെ കൊണ്ടുപോകുന്നതും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഏത് ശരീരം വേണം എന്നൊക്കെ തരുന്നത്, വീണ്ടും നമ്മൾ ഏത് വഴിയിലേക്കാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നത് യമദേവനാണ്. അപ്പൊ ആ യമദേവനും ഞാനാകും തന്നെയാണ് പറഞ്ഞത്. ഈ യമന്റെ ലോകം, ഭൂമിക്ക് തൊട്ടടുത്ത ലോകമാണ് യമന്റേതെന്ന് പറയുന്നത്. നമ്മളത് പറഞ്ഞില്ലേ, നമ്മൾ ജനറൽ ആയിട്ട് നമ്മൾ പറയല്ലേ, മരണശേഷം യമലോകത്ത് പോകും. തൊട്ടടുത്ത ലോകത്ത് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഏത് ലോകത്തിലേക്ക് തിരിക്കുന്നത്. നമ്മൾ അടുത്ത ശ്ലോകം. പ്രഹ്ലാദാസ്മിതൈത്യാനം കാലാകാലയദാമഹം മൃഗാണം ച മൃഗോദ്രേഹം വൈനതേയശ്ച പശ്യണം. ദൈത്യന്മാരിൽ ഞാൻ പ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തവനിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അപ്പൊ വീണ്ടും നമുക്കറിയാം പ്രഹ്ലാദ് മഹാരാജാവ് അറിയാം. പ്രഹ്ലാദ് മഹാരാജ് അസുര കുലത്തിലാണ് അല്ലെ. അപ്പൊ അസുര കുലത്തിൽ ഏറ്റവും നല്ലതാരാണ്? പ്രഹ്ലാദ് മഹാരാജ്. അപ്പൊ അത് ഞാനാകുന്നു പറയുന്നു. അതേപോലെ തന്നെ കാലത്തിനെ കീഴ്പ്പെടുത്താൻ ആർക്കും കഴിയില്ല, അത് ഞാനാകുന്നു. പിന്നെ വന്യമൃഗങ്ങളിൽ വെച്ച് ഏറ്റവും വലുതെന്നല്ല, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സിംഹമാണ്, അത് ഞാനാകുന്നു. പക്ഷികള് ഗരുഡൻ, അത് വീണ്ടും പറയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ അധ്യായം മുഴുവനും ഇത് തന്നെയാണ്, ഓരോന്നിനെ പറ്റി വർണ്ണിക്കുകയാണ്. അടുത്ത ശ്ലോകം. പവനഭവദാസ്മി രാമശാസ്ത്രഭൃതാമഹം ജ്യേഷ്ഠാണം മകരാസ്മി ശ്രോതജാസ്മി ജാഹ്നവീം. ജലചന്തികളിൽ വെച്ച് വലിപ്പം കൂടിയതും മനുഷ്യർക്ക് ആപത്കരമാണ് സ്രാവ്. ഇത് കൃഷ്ണന്റെ പ്രതിനിധി തന്നെ. അപ്പൊ സ്രാവ്, അപ്പൊ അത് പറഞ്ഞ അതും ഞാൻ തന്നെയാകുന്നു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. സർഗണാമാതിരന്തശ്ച മദ്യം ചൈവാഹം അർജുന ആധ്യാത്മവിദ്യ വിദ്യാനം വാദപ്രവദാമഹം. സൃഷ്ടിയുടെയും ആദ്യ മധ്യ അവസാനങ്ങളിൽ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങൾ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രവും നിത്യസത്യവുമാണ് ഞാൻ. അപ്പൊ വീണ്ടും പറയുന്നതാണ്, എല്ലാതും സൃഷ്ടി സിദ്ധി സംഹാരം സ്റ്റാർട്ടിങ് അല്ലെ, എല്ലാതും ഞാൻ തന്നെയാണ്. പിന്നെ ശാസ്ത്രങ്ങളിൽ ആത്മീയ ശാസ്ത്രങ്ങൾ, തർക്കശാസ്ത്രങ്ങൾ, നിർണയശാസ്ത്രങ്ങളൊക്കെ ഞാൻ തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നെ നമുക്കറിയാം വേദജ്ഞാനിക്ക് 14 വിധമുണ്ട്. 4 വേദങ്ങൾ, അവിടെ അംഗങ്ങള്, വേദാന്ത സൂത്രം, പുരാണങ്ങൾ. ഇങ്ങനെ നമ്മൾ ആ ഫസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ജനറലായിട്ട് ഞാൻ പറഞ്ഞാണ് ഇതൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ വേദവിജ്ഞാനം എന്ന് പറയുമ്പോ ഒന്നല്ല, അനവധി ഗ്രന്ഥങ്ങൾ അടങ്ങിയതാണ് വേദം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നോക്കുമ്പോൾ ആധ്യാത്മികശാസ്ത്രവും തർക്കശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാനെന്ന് പറയുന്നത്.
അപ്പൊ ആധ്യാത്മിക ശാസ്ത്രത്തിനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ തർക്കശാസ്ത്രങ്ങൾ നിർണയ സത്യവുമാണ് ഞാൻ എന്ന് പറയുന്നത്. അക്ഷരാണമഘോരസ്മി ദ്വന്ദ്വം സാമാസികസ്യ ജ അഹമേഹാശയം കാലോ ദാതാർത്ഥം വിശദോമുഖം. അക്ഷരങ്ങളിൽ ആകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവുമാണ് ഞാൻ. അനവസനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവുമാണ് ഞാൻ. വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാണ്. കാരണം എന്താണ്, സംസ്കൃതം അക്ഷരമാലയിൽ ഒന്നാമത്തെ അക്ഷരമാണ് ആകാരം. വൈദ്യ സാഹിത്യത്തിൽ നിന്ന് ആരംഭിക്കുന്നു. അപ്പൊ ഏറ്റവും ഫസ്റ്റ് ലെറ്റർ ആകാരമാണ്. അത് സംസ്കൃത അക്ഷരമാലയിൽ. അപ്പൊ അതിന് അതാണ് ഞാൻ. അത് ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. എന്തിലും ഏറ്റവും ബെറ്റർ ഭഗവാനായിരിക്കും. ദ്വന്ദ്വ സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസങ്ങൾ 2 ലെറ്റേഴ്സ് കണക്ട് ചെയ്യുമ്പോൾ രാമകൃഷ്ണൻ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പദം അതിനെ തന്നെ ദ്വന്ദ്വ സമാസങ്ങൾ എന്ന് പറയുന്നത്. അത് ഞാനാകുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് മനസ്സിലായാൽ മതി. ഇത് കാരണം ഞാൻ സ്പീഡിൽ പോണത്. മൃത്യു സർവരഞ്ജസ്നാന ഉദ്ഭവശ്ച ഭവിഷ്യതാം കീർത്തി ശ്രീ വാക്സനാരീയണം സ്മൃതിർമേധീക്ഷമാ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭത്സാനവും സ്ത്രീയുടെ യശസ്, ഭാഗ്യവും, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. വീണ്ടും പറയാണ് ഭഗവാന്റെ ഓരോ ശക്തികളെ പറ്റി വീണ്ടുമുള്ള വർണ്ണന തന്നെയാണ്. അല്ല, മരണം, ആ മരണം എന്ന് പറയുന്നത് തന്നെ ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭാവിയുടെ ഉത്ഭവസ്ഥാനം, നാളത്തെ എന്താ സംഭവിക്കാൻ പോണം, അത് ഞാനാകുന്നു. അപ്പൊ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നാളെ എന്താ സംഭവിക്കാൻ പോണത് ഞാനാകുന്നു എന്ന് പറയുമ്പോ അത് ശരിക്കും പറഞ്ഞതിന് ഭൗതികമായിട്ട് ചിന്തിക്കാൻ കഴിയില്ല, അല്ലെ? അത് നമ്മൾക്ക് യുക്തിപരമായിട്ട് ചിന്തിക്കാൻ കഴിയില്ല. ആ കാര്യവും ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ സുന്ദര ഭാഷണം, ഓർമ്മശക്തി, സ്ത്രീകൾ, ഇതൊക്കെ ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. പിന്നെ ബൃഹത്സാമ തദസ്മാനം ഗായത്രി ഛന്ദസാമഹം മാനസാന മാർഗശീർഷോഹം ഋതൂനം കുസുമമാകരാം. സാമവേദ സൂത്രങ്ങൾ ബൃഹസ്മാമവും ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ തൊട്ട് ഡിസംബർ ഉള്ളത് ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ എന്ന് പറയുന്നു. വീണ്ടും അത് തന്നെയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് അതിൽ പറഞ്ഞത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് സാമവേദ സൂത്രങ്ങൾ. അപ്പൊ ആദ്യം പറഞ്ഞ് വേദങ്ങളിൽ സാമവേദമാണെന്ന് ഞാനും പറഞ്ഞു. പിന്നെ സാമവേദ സൂത്രങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സൂത്രമാണ് ബൃഹസ്മാവ് എന്ന് പറയുന്നത്. അതും ഞാനാകുന്നു പറഞ്ഞു. അപ്പൊ ഇമ്പോർട്ടന്റ് ഉള്ളിൽ തന്നെ ഇമ്പോർട്ടന്റ്, അതും ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ദ്രുതം ചലജയമസ്മാ തേജസ്തോജിനം ജയോസ്മി വ്യവസായോസ്മി സ്വത്വം സത്വമദാമഹം. വഞ്ചകരുടെ ചൂതുകളെയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദ്വത്വവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെ. ഇത് പലപ്പോഴും പല ശ്ലോകങ്ങളും നമ്മൾ മുന്നും കണ്ടിട്ടുള്ളതാണ് ഇൻഡയറക്റ്റ് ആയിട്ട്. അപ്പൊ ശക്തിമാരുടെ ശക്തൻ, അതൊക്കെ നമ്മൾ തേജസ്സുള്ള തേജസ്വി, ഇതത് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിലും. കാരണം എന്താണ്, തേജസ്വി എന്ന് പറയുമ്പോ തേജസ് ആണ്, അല്ലെ? അപ്പൊ ആ തേജസ് ഞാനാകുന്നു. വഞ്ചകർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കളി എന്ന് പറഞ്ഞ ചൂതുകളിയാണ്. അപ്പൊ ആ ചൂതുകളി ഞാനാകുന്നു. അപ്പൊ അതിന് ഒരു തരത്തിൽ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ പരപുരുഷനായ കൃഷ്ണന് മറ്റാരെക്കാളും വഞ്ചകനാകാൻ കഴിയും. അപ്പൊ ഭഗവാനെ പറ്റിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ഭഗവാൻ പറ്റിച്ചു കഴിഞ്ഞാൽ അത് പറ്റിക്കുന്നവരടക്കം മനസ്സിലാവില്ല. അത് ഹിരണ്യകശിപുവിന്റെ കഥ നമുക്ക് മനസ്സിലാവും. കാരണം അത്രയും ബ്രഹ്മാവിനെ പറ്റിക്കാൻ നോക്കി, അല്ലേ? വളരെ സിമ്പിൾ ആയിട്ട് ഇങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മരണമില്ല എന്ന് ചിന്തിച്ചു. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്ത്? അതിന് പറഞ്ഞു ഭഗവാനെ വഞ്ചിക്കാൻ കഴിയില്ല എന്ന്. ഭഗവാൻ അതിനേലും വലിയ വഞ്ചകനാണ്. അയ്യോ, അങ്ങനത്തെ രീതിയിൽ തന്നെ ആ ഹിരണ്യകശിപ് ആഗ്രഹിച്ച പോലെ തന്നെ വന്നിട്ട് ഹിരണ്യകശിപനെ വധിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പറഞ്ഞത് പരമപുരുഷനായ കൃഷ്ണന് മറ്റാരെക്കാളും വഞ്ചകനാകാൻ കഴിയും എന്ന് പറയുന്നത്. അതിന് നമ്മള് ഭഗവാനെ പറ്റിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം. വൃഷീണാം വാസുദേവോസ്മി പാണ്ഡവാനം ധനം ചയാ മുനീനാമഹം വംശ കവീനാമുശനോ കവി.
ആദിവമാനമായ ഭഗവാനാണ് കൃഷ്ണൻ. ബലരാമൻ, കൃഷ്ണൻ അവിടുത്തെ രൂപവിസ്തരണവും. അതല്ലേ വിഷ്ണുകുലത്തിൽ വസുദേവനും പാണ്ഡവരിൽ അർജുനനും. അപ്പൊ ഇതോടെ വിഷ്ണുകുലത്തിൽ വിഷ്ണുകുലമാണ്. അപ്പൊ അതിൽ വാസുദേവൻ, അതായത് ഭഗവാന്റെ കുലത്തിന് പറയുന്നതാണ് വിഷ്ണുകുലം. അതിൽ വാസുദേവൻ, അതിൽ ഭഗവാന്റെ പേരാണ് വാസുദേവൻ. വാസുദേവന്റെ മകൻ, അതിൽ വാസുദേവന്റെ മകൻ വാസുദേവൻ. പാണ്ഡവരിൽ വെച്ച് അർജുനൻ. അപ്പൊ പാണ്ഡവരിൽ അർജുനനും ഭഗവാനും ഒന്ന് തന്നെയാണ്. മുനികളിൽ വ്യാസൻ, ഏറ്റവും ഇമ്പോർട്ടന്റ് മുനിമാരുണ്ട് അല്ലെ, നമ്മ ദേവർഷി പറഞ്ഞ പോലെ തന്നെ ഇത് മുനിമാരെ പേരില്. അവര് വരുമ്പോൾ വ്യാസനാണ്. ചിന്തയിൽ ഉത്സാനകവി ഞാൻ. ഉത്സാനകവി എന്ന് പറയുന്നത് ഉത്സാനകവി ശുക്രാചാര്യർ. ശുക്രാചാര്യർ എന്ന് പറയുന്നത് ആരാണ്? അസുരന്മാരുടെ ഗുരു അല്ലെ. അപ്പൊ ആ ശുക്രാചാര്യന് ഞാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ശുക്രന്മാര്. അപ്പൊ അസുരന്മാരെ ഗുരുവായിട്ട് ശുക്രാചാര്യന് ഞാനാണ്. അപ്പൊ നമുക്കായ ഭഗവാൻ എല്ലായിടത്തും എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞ ആദിത്യനും ഭഗവാൻ തന്നെ, അസുരനും കുലും അസുരന്മാരിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള ശുക്രാചാര്യനും ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഭഗവാൻ എന്തൊക്കെ ലീലയാണ് കാണിക്കുന്നു നമുക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം. അതിന് ഭഗവാനെ അറിയണമെങ്കിൽ ഭഗവാന്റെ തന്നെ മായശക്തിക്കോ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നതിന്റെ കാരണം. പിന്നെ ഇത് ജസ്റ്റ് ഇതിന്റെ ഒരു പോയിന്റ് കയറി വന്നാൽ ഇതൊന്ന് പറഞ്ഞുതരാം. കാരണം നമ്മൾ പറയില്ലേ ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാലും ശരിക്കും ഭഗവാനിൽ നിന്ന് 4 വിസ്തരണം. ആദ്യം ഭഗവാനിൽ നിന്ന് ഫസ്റ്റ് ഒരു വിസ്തരണം, അതാണ് ബലരാം എന്ന് പറയുന്നത്. ആ ബലരാമിൽ നിന്നാണ് പിന്നെ വാസുദേവൻ, സംകർഷ്ണൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ വീണ്ടും 4ആയിട്ട് തിരിയും. ആദ്യം ഭഗവാനിൽ നിന്ന് ഒരു തിരിച്ചുവരും, അതാണ് ബലരാം. ഈ ബലരാമിൽ നിന്ന് വീണ്ടും 4ആയിട്ട് തിരിയും, അതാണ് വാസുദേവൻ, സംകർഷ്ണൻ, അനിരുദ്ധൻ. പിന്നെ അതിലുള്ള സംഘർഷണിൽ നിന്ന് വീണ്ടും നാരായണൻ വരും. ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ ആദ്യം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഒരു വിസ്തരണം ബലരാമനായി. ഈ ബലരാമിൽ നിന്ന് 4 വിസ്തരണങ്ങൾ വരും. ഒന്ന് വാസുദേവൻ, ഒന്ന് സംഘർഷണൻ, ഒന്ന് അനിരുദ്ധൻ, ഒന്ന് പ്രത്യുപ്നൻ. പിന്നെന്താ സംഭവിക്കുന്നത്? ഈ സംഘർഷണിൽ നിന്ന് ഒരു വിസ്തരണം വരും, അതാണ് നാരായണൻ എന്ന് പറയുന്നത്. ഈ നാരായണിൽ നിന്ന് വീണ്ടും വരും വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ. ഈ സംഘർഷണത്തിൽ നിന്ന് വീണ്ടും വരുന്ന 3 അവതാരങ്ങൾ അല്ലെങ്കിൽ 3 വിസ്തരണങ്ങളാണ് കാരണോദായ വിഷ്ണു, കർമ്മോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു. ഈ കാരണോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു, ഗർഭോദയ, ഈ ക്ഷീരോദായ വിഷ്ണുവാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഗർഭോദായ വിഷ്ണുവാണ് ഓരോ ഗ്രഹങ്ങളിൽ ഉൾപ്പോയി അതിന് ചൈതന്യം കൊടുക്കുന്നത്. കാരണോദായ വിഷ്ണുവാണ് ഗ്രഹങ്ങള് സൃഷ്ടിക്കുന്നത്. അപ്പം ഇതിന്റെ വെച്ച് നോക്കുമ്പോൾ ഭഗവാൻ എത്ര ദൂരത്താണ് നമ്മൾ മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ ഭഗവാന്റെ ശക്തി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല. അതാണ് പറഞ്ഞത്. ശുക്രാചാര്യനും ആരാണ്? ഭഗവാനാണ്. പരമശിവനും ശിവനും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. അതാണ് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. യുക്തിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്ന് ആൻസർ. ഇപ്പൊ സാധാരണക്കാർ വേണമെങ്കിൽ ചോദിക്കുക അതെങ്ങനെ നടക്കാം? അതങ്ങനെയേ നടക്കുള്ളൂ. അതാണ് ഭഗവാന്റെ ശക്തി. ഓക്കെ, അടുത്ത ശ്ലോകം. ദണ്ഡോദമ യദാസ്മി നീതിരസ്മി ജിഗീഷിതം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവദാമഹം. നിയമതരാഹ്യങ്ങൾ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരിലെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളിൽ ജ്ഞാനവുമാണ് ഞാൻ. വീണ്ടും പറഞ്ഞു തരാണ് വീണ്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദണ്ഡം ശിക്ഷ അത് ഞാൻ തന്നെയാകുന്നു എന്ന് പറയാണ്. അതുകൊണ്ട് അതിന്റെ ഓരോ കാര്യങ്ങള് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത ശ്ലോകം. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹം അർജുനം ന തദസ്മി വിനയായസ്യ മയാ ഭൂതചരാചരം. അല്ലെ അർജുന, സർവഭൂതങ്ങളുടെയും ആദ്യ ബീജം ഞാനാണ്, എന്നെ കൂടാതെ ചരാചരങ്ങൾ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എല്ലാത്തിനും സ്റ്റാർട്ടിങ് ഞാൻ തന്നെയാണ്, എന്നിൽ കൂടാതെ ഒരു ചരാചരത്തിന് നിലനിൽപ്പില്ല. ആ ചൈതന്യം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, ജീവചൈതന്യമാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ തുടക്കം, എന്തിന്റെയും തുടക്കം ഞാൻ തന്നെയാണ്. പിന്നെ നാന്തോസ്മി മമ ദിവ്യാനാം വിഭൂതിനം പരം തപാ പ്രോക്ത വിഭുദ്ധോർവിസ്തരയോമയാൻ.
ശത്രുക്കൾ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാട്ടെ എന്റെ അനന്തമായ വിഭൂതികളിലെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഭഗവാൻ പറയാണ് ഭഗവാൻ എങ്ങനെയാണ് ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്നത് അത് എന്ന് പറഞ്ഞത് അത് എണ്ണിയാൽ ഒടുങ്ങില്ല. ഇത് ജസ്റ്റ് ഒരു സൂചന മാത്രമാണ്. എങ്ങനെയൊക്കെയാണ് ഞാൻ ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്നത്. ഇപ്പൊ ശുക്രാചാര്യനും ഞാനാണ്, കാർത്തികേയനും ഞാനാണ്, അതേപോലെ ഉള്ളിലുള്ള പരമാത്മാവും ഞാനാണ്, ഈ ഉള്ളിലുള്ള ജീവാത്മാവും ഞാനാണ്, ഇതൊക്കെ ഞാനാണെന്ന് അല്ലെ. അതേപോലെ തന്നെ കാലം ഞാനാണ്. ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ഇതൊന്നും നമുക്ക് ഇന്റർ കണക്ട് ചെയ്യാൻ പറ്റില്ല. ഒന്നും ഒന്നിനോട് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലെ. അതേപോലെ തന്നെ അഷ്ടവസ്തുക്കൾ ഞാൻ, അഷ്ടവസ്തുക്കളിൽ അഗ്നി ഞാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊന്നും ബന്ധമില്ലാത്ത, നമ്മളെ ഭൗതികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ബന്ധമില്ലാത്ത കാര്യങ്ങൾ. ഈ ബന്ധമില്ലാത്തിനെല്ലാത്തിനും ബന്ധമുണ്ടാക്കുന്നതാണ് ഭഗവാൻ. അത് നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ട്. മാല പോലെ, മാലര് എന്താ പറയുക, നൂല് പോലെയാണ് ഭഗവാൻ. ഇതൊക്കെ കണക്ട് ചെയ്യുന്ന ഭഗവാനാണ്. അപ്പൊ എല്ലാതും ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ തന്നെയാണ് എല്ലാത്തിനും കണക്ട് ചെയ്യുന്നത്. ഇതാണ് അതിന്റെ ചുരുക്കം. അത് കാരണം കൊണ്ട് പറഞ്ഞാണ് സാധാരണ ജനങ്ങൾക്ക് എന്താണെന്ന് ഞാനെന്ന് പറയാൻ വേണ്ടിയാണ് നമുക്ക് പറഞ്ഞു. ഇത് തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. സാധാരണ ജനങ്ങളുടെ ലെവലിൽ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല. വിഭൂതിമസ്വത്വം ശ്രീമദ്ദുർജിതമേവ വാ തത്തേവ ഗച്ഛതും മമ തേജോ അംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്യത്തിന്റെ ഒരു കണിയിൽ നിന്ന് ഉത്ഭവിച്ചെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് ഇതെല്ലാതും വന്നിട്ടുള്ളത്. വളരെ സിമ്പിൾ ആണ്. ഏത് തേജസ്സുറ്റതോ എല്ലാതും, തേജസ് എന്നല്ല, എല്ലാതും ഭഗവാനിൽ നിന്നിട്ടാണ് വന്നിട്ടുള്ളത്. അത് പല രീതിയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് മാത്രമേ ഉള്ളൂ നമുക്ക്. അടുത്ത ശ്ലോകം. അഥവാ ബഹുനൈദേന വിജ്ഞാതേന തവാർജുന വിശിഷ്ടേഭ്യാതമിവം കൃഷ്ണം മകംസേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനി വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എല്ലാം എൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തി ഭഗവാൻ തന്നെ അർജുനോട് ചോദിക്കുകയാണ്, ഇത് മുഴുവൻ അറിഞ്ഞിട്ട് എന്ത് വേണം? കാരണം ഇത് അറിയാൻ പറ്റില്ല, ഇത് സമുദ്രമാണ്, ഇത് മുഴുവൻ അറിഞ്ഞാൽ മനസ്സിലാക്കില്ല. ഇതിലെ കുറച്ച് കാര്യങ്ങൾ എന്താണ്, ഇതാണ് നമ്മളെ ജ്ഞാനം എന്ന് പറഞ്ഞത്. നമ്മൾ പഠിക്കണം എന്ന് പറഞ്ഞത് എത്ര ഉള്ളൂ. നമുക്കിത് മുഴുവന് പഠിച്ചു തീർക്കാനൊന്നും പറ്റില്ല, അത് മഹാസമുദ്രമാണ് അല്ലെ. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്താ എന്ന് പറഞ്ഞ ആരോ പറഞ്ഞത് കേൾക്കുന്നില്ല എന്നാണ്, പക്ഷെ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ. ഹരേഷ്ണ. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ. അർജുനോട് പറയണം, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? ഭഗവാനായിട്ട് മാതാജി മറ്റുള്ളവർ കേൾക്കുന്നുണ്ട്. മാതാജി അതായത് സിഗ്നലിന്റെ കുറച്ച് പ്രോബ്ലം ഉണ്ടാവും, അതായിരിക്കാം. കേൾക്കുന്നുണ്ട്. കേൾക്കുന്നില്ലേ? നെറ്റ് പ്രശ്നമായിരിക്കും. നിഷ മാതാജിന്റെ നെറ്റ് പ്രശ്നത്തിന്റെ ആയിരിക്കും. നിഷ മാതാജി ചെറിയ നെറ്റ് പ്രോബ്ലം തോന്നി എനിക്ക് ആദ്യമേ തന്നെ. ചെറിയ സിഗ്നൽ കട്ടുമ്പോ ഒരുപാട് സ്ഥലത്ത് വോയിസ് കട്ടായി പോകുന്നുണ്ട്, എന്താ അറിയില്ല. ഓക്കെ ഓക്കെ. ബാക്കിയുള്ളവർക്ക് ഉണ്ട് അങ്ങനെ? ഇല്ല ഇല്ല. കയറാൻ കുറെ സമയം എടുത്തു. 3:30 നെറ്റ് കിട്ടിയത്. മാതാജിയുടെ ഇപ്പോഴത്തെ ഡിസ്റ്റർബ് ഉണ്ട്. ഇപ്പോഴത്തെ മാതാജി അങ്ങനെ വരുമ്പോ ഒന്ന് വീഡിയോ ഓൺ ചെയ്തിട്ട് സിഗ്നലുള്ള സ്ഥലത്തേക്ക് മാറിയിരിക്കണം, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ അല്ല, നമുക്ക് കിട്ടൂല. അത് പലയിടത്തും പല സിഗ്നൽ സ്ട്രെങ്ത് കുറവും കൂടുതലൊക്കെ ഉണ്ടാവും, അത് ശ്രദ്ധിക്കണം എന്ന്. മാതാജി ഇപ്പൊ പറയുമ്പോ തന്നെ ഡിസ്റ്റർബ് പോകുന്നുണ്ട്. ഹരേഷ്ണ. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അർജുനനോട് തന്നെ പറയാണ്, കാരണം ഇത് മുഴുവൻ അറിഞ്ഞിട്ട് എന്ത് വേണമെന്നാണ് ചോദിക്കുന്നത്. അതാണ് ഭഗവാനെ പറ്റി പറഞ്ഞ മനസ്സിലാക്കാനുള്ള അവസ്ഥ നമ്മൾക്കില്ല. അതാണ് ചൈതന്യ മഹാപ്രഭു വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞ പതിതമായ ആത്മാക്കളാണെന്നുണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്യം വളരെ സിമ്പിളാണ്, ഭഗവാനിൽ എത്താനുള്ള വഴി. ഭഗവാൻ അറിയുന്നതിലും ഭേദം നമ്മൾ എന്താണ്, ഭഗവാനിലേക്കുള്ള എത്താനുള്ള വഴി നമ്മൾ ചിന്തിക്കുക, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. അപ്പൊ അതിനൊരു സിമ്പിളായിട്ട് ഒരു കാര്യം പറഞ്ഞ്, എൻ്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തി നമുക്ക് മഹാപ്രപഞ്ചം എന്ന് പറയുമ്പോൾ നമുക്കൊരു കൽപ്പന ചെയ്യാൻ പറ്റും. അറ്റ്ലീസ്റ്റ് സൂര്യൻ, ചന്ദ്രൻ, അതുപോലെ തന്നെ ഗാലക്സി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റും അറ്റ്ലീസ്റ്റ്. അത് തന്നെ പറയുന്ന ഭഗവാന്റെ ഒരു അംശം, എൻ്റെ
എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചം നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ കഴിയില്ല എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അതാണ് ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കല്ല വേണ്ടത്, ഭഗവാനിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കാം. അതാണ് അർജുനോട് ഡയറക്റ്റ് ആയിട്ട് പറയാണ് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് വേണം. കാരണം ഇത് അറിഞ്ഞിട്ട് ഒരു പിടുത്തമില്ല. ഇത് സമുദ്രം പോലെയാണ്. നമ്മൾ സമുദ്രത്തിന്റെ അക്കരെ കണ്ടുപിടിക്കണം പോലെ ഇങ്ങനെ തുറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാണ്ട് ഇതിന് അവസാനം ഉണ്ടാവില്ല എന്നാ പറയുന്നത്. കൃഷ്ണന്റെ മഹാവിഭൂതിയിൽ നിന്ന് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം തന്നെ നിലനിർത്തി പോരുന്നത്. ഇപ്പൊ സൂര്യനായാലും സൂര്യനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്ര ചെറുതാണെന്ന് നമുക്കറിയാം അല്ലെ. ആ സൂര്യന്റെ തേജസ് തന്നെ ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വിഭൂതി യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഭഗവാന്റെ ലോകവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ശരിക്കും വിഭൂതിയിലേക്ക് കടക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രപഞ്ചത്തിലുള്ള നമുക്ക് കാണുന്ന പലതരം ശക്തികളുണ്ട് അല്ലെ, കാണുന്നതും കാണാത്തത് അറിഞ്ഞിട്ടുള്ളതൊക്കെ ഉള്ള. അപ്പൊ അതിനെപ്പറ്റി അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു തന്നിട്ട് ലാസ്റ്റ് പറയാണ് ഇത് മുഴുവൻ അറിഞ്ഞിട്ട് എന്ത് വേണം എന്നാ ചോദിക്കുന്നത്. കാരണം ഇതൊരു സൂചന മാത്രം, നീ ചോദിച്ചത് കാരണം കൊണ്ട് എന്നെ പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ശുക്രാചാര്യനും ഞാനാണ്, കാർത്തികേയനും ഞാനാണ്. അപ്പൊ അത്രയും ഡിഫറൻസ് ആണ് ഭഗവാൻ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിന്റെ ഒക്കെ അപ്പുറത്താണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത് ഞാൻ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഇത് സെയിം ഒരു ഇതല്ലേ. ഇത് പറഞ്ഞാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയാം. അതെ, ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെ നമുക്ക് വിശ്വാസം വരിക? അതാണ് പറഞ്ഞത്, ഭഗവാന്റെ ശ്രീകൃഷ്ണനിൽ വിശ്വാസം ഭഗവാന്റെ ശ്രീകൃഷ്ണനിൽ വിശ്വാസം വരാ എന്ന് പറഞ്ഞത് ഈസി അല്ല. ഫസ്റ്റ് നമ്മൾ ഭക്തി കിട്ടാൻ നമുക്കറിയാല, ഭക്തി കിട്ടാൻ ഏറ്റവും ബുദ്ധിമുട്ടാണ്. ഭഗവാനെ കിട്ടാ എന്ന് പറഞ്ഞത്